Good morning. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MongoDB CRUD ഓപ്പറേഷൻസ് എന്നുള്ള ടോപ്പിക്കാണ്. നമുക്കറിയാം MongoDB നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡാറ്റ അനാലിസിസിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ MongoDB യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ ചില ഓപ്പറേഷൻസ് പെർഫോം ചെയ്യേണ്ടതിനാൽ നമുക്ക് MongoDB സെർവറുമായിട്ട് ഒരു ഡയറക്റ്റ് ഇൻട്രാക്ഷൻ വേണ്ടിവരും. അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് MongoDB തന്നെ നമുക്ക് കുറച്ച് എസെൻഷ്യൽ ഓപ്പറേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെയാണ് നമ്മൾ CRUD ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ CRUD ഓപ്പറേഷൻസ് എന്താണെന്ന് ഇതാണ് പറയുന്നത്. ഇവിടെ C എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ്, R റീഡ്, U അപ്ഡേറ്റ് ആൻഡ് D ഫോർ ഡിലീറ്റ്. ഇനി നമുക്ക് ഫസ്റ്റ് ക്രിയേറ്റ് ഓപ്പറേഷൻസ് ആണ്. നമുക്കറിയാം എന്താ the create or insert operations are used to insert or add new documents in the collection. അതായത് നമുക്ക് ഡാറ്റാബേസിലേക്ക് ഒരു പുതിയ ഡോക്യുമെന്റിനെ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ എന്ത് യൂസ് ചെയ്തത്, ക്രിയേറ്റ് ഓപ്പറേഷൻസ് യൂസ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ഒരു ഡാറ്റാബേസിൽ അങ്ങനെ ഒരു ഡോക്യുമെന്റ് ഇല്ല എങ്കിൽ നമുക്ക് അതിന് പുതിയതായിട്ടൊരു ഡോക്യുമെന്റിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ഓപ്പറേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്രിയേറ്റ് ഓപ്പറേഷൻസ് നമുക്ക് പെർഫോം ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് മെത്തേഡ്സ് യൂസ് ചെയ്യണം. ആ മെത്തേഡ്സ് ആണ് നെക്സ്റ്റ് പറയാൻ പോകുന്നത്. രണ്ട് മെത്തേഡ്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മൾ. db.collection.insert1, അതായത് ഒരു സിംഗിൾ ഡോക്യുമെന്റിനെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് മെത്തേഡ് db.collection.insert_many ആണ്. അത് ഒരു മൾട്ടിപ്പിൾ ഡോക്യുമെന്റ്സിനെ നമുക്ക് കളക്ഷനിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് റീഡ് ഓപ്പറേഷൻസ് ആണ്. റീഡ് ഓപ്പറേഷൻസ് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഡാറ്റാബേസിന് ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിനെ റിട്രീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിലും റീഡ് ഓപ്പറേഷൻസ് നമുക്ക് പെർഫോം ചെയ്യണമെങ്കിൽ മെത്തേഡ്സ് യൂസ് ചെയ്യണം. ഓക്കെ, മെത്തേഡ് റീഡ് ഓപ്പറേഷൻ പെർഫോം ചെയ്യാനുള്ള മെത്തേഡ് db.collection.find. ഇറ്റ് ഈസ് യൂസ്ഡ് ടു റിട്രീവ് ഡോക്യുമെന്റ്സ് ഫ്രം ദി കളക്ഷൻ. നമുക്കൊരു ഡോക്യുമെന്റിനെ റിട്രീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ്. നെക്സ്റ്റ് അപ്ഡേറ്റ് ഓപ്പറേഷൻസ്. അപ്ഡേറ്റ് ഓപ്പറേഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് the update operations are used to update or modify the existing document in the collection. അതായത് നമുക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻസും അപ്ഡേഷൻസും ഒക്കെ എക്സിസ്റ്റിംഗ് ഡാറ്റാബേസിലുള്ള ഒരു ഡോക്യുമെന്റിൽ തന്നെ നമുക്ക് എന്തെങ്കിലും അപ്ഡേഷൻസും മോഡിഫിക്കേഷനും ഒക്കെ ചെയ്യണമെങ്കിലാണ് നമ്മൾ അപ്ഡേറ്റ് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുന്നത്. ചെയ്യണമെങ്കിലും നമ്മൾ കുറച്ച് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഫസ്റ്റ് മെത്തേഡ് db.collection.update1, അത് ഒരു സിംഗിൾ ഡോക്യുമെന്റിനെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. db.collection.update_many ആണെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ഡോക്യുമെന്റ്സിനെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. ഇനി db.collection.replace1 ആണെങ്കിൽ ഒരു സിംഗിൾ ഡോക്യുമെന്റിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഡിലീറ്റ് ഓപ്പറേഷൻസ് ആണ്. ഡിലീറ്റ് ഓപ്പറേഷൻസ് എന്തിനാണെന്ന് നമുക്കറിയാം. ഒരു ഡാറ്റാബേസിൽ ഏതെങ്കിലും ഒരു നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ്സിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിലീറ്റ് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുന്നത്. ഡിലീറ്റ് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് വേണം. രണ്ട് മെത്തേഡ്സ് ആണ് ഇവിടെ ഉള്ളത്. db.collection.delete1, അതായത് ഒരു സിംഗിൾ ഡോക്യുമെന്റിനെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. പിന്നെ db.collection.delete_many, അത് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഡോക്യുമെന്റ്സിനെ നമുക്ക് ഡാറ്റാബേസിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.